ഹലോ ഗായ്സ്, വെൽക്കം ടു ഫുഡീസ് വ്ലോഗ് ബൈ ആതിര. ഇന്ന് നമ്മൾ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ആണിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ജ്യൂസാണ് നമ്മളെ പാഷൻ ഫ്രൂട്ട് ജ്യൂസ്. പാഷൻ ഫ്രൂട്ടിനെ പറ്റി നാം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്കറിയാം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ അതോടൊപ്പം തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു ഫ്രൂട്ടാണ്. അപ്പം ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ വീഡിയോ. എന്തായാലും കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. പുതിയതായിട്ട് ആരെയും വീഡിയോ കാണുന്നുണ്ട് എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പാഷൻ ഫ്രൂട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസുള്ള ഈ ഒരു ഭാഗമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ പാഷൻ ഫ്രൂട്ട് രണ്ട് കളറിലുണ്ട്, സാധാരണ യെല്ലോ പിന്നെ അതുപോലെ ഒരു ഓറഞ്ച് പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡിലുള്ളതും. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് യെല്ലോ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നല്ല പഴുത്ത തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉള്ള ജ്യൂസിന്, അല്ലെങ്കിൽ ഒരു പുളിപ്പിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് വരും ഒരു കുറച്ച് പച്ച കളറുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു ജ്യൂസ് വരുന്ന ആ ഒരു ഭാഗം ഇതാ കണ്ടില്ലേ. അപ്പം ഇങ്ങനെ തന്നെ ഇതിൽ തന്നെ നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുന്ന സമയത്ത് അടിപൊളിയാണ് കേട്ടോ. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാനിവിടെ 8 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മധുരം നോക്കിയതിന് ശേഷം എത്ര നല്ല മധുരം ആവശ്യമുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ഇനി വേറെ മധുരം ചേർക്കുന്നില്ല. അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഈ ഒരു ജ്യൂസ് തന്നെ നമുക്ക് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ അതിലേക്ക് വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് എത്ര പഞ്ചസാര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നല്ലപോലെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിതാ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ തണുത്ത വെള്ളമല്ല കേട്ടോ എടുത്തിരിക്കുന്നത്, നമ്മൾ നോർമൽ ടെമ്പറേച്ചർ, കാരണം മഴക്കാലമല്ലേ, നമ്മൾ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ജാറിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു ഇതില്ലേ, അത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കളറ് നോക്കി അടിപൊളിയല്ലേ, നല്ലൊരു ഓറഞ്ച് കളറായിട്ടുണ്ട്. നമുക്കിനി സ്പൂൺ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയും നമുക്ക് പണിയുള്ളൂ. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അധികം ടൈമൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് ഈ നല്ലപോലെ ഇങ്ങനെ ഇളക്കി മിക്സ്, അതിൻ്റെ ആ ഒരു എന്തൊരു ഭംഗിയല്ലേ കാണാൻ, അടിപൊളിയല്ലേ. അപ്പോൾ ഇതാ നമ്മൾ മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ആ കുരു ഇങ്ങനെ മുകളിൽ വന്ന് കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് നമുക്ക് അരിച്ചിട്ട് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ജ്യൂസിൽ സാധാരണ അതൊന്ന് കടിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി പാഷൻ ഫ്രൂട്ട് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കളർ കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നുന്നില്ല, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കാരണം നമ്മളെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പഞ്ചസാര എപ്പോഴും എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സംഭവമല്ല, ആ ഒരു ഐറ്റം മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ട്രൈ ചെയ്തതിന് ശേഷം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ള കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയതായിട്ട് ആരും വീഡിയോ കാണുന്നവരോ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. താഴെ കാണുന്ന ചുവപ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ ഒരു ബെല്ലൈക്കൺ കൂടെ വരിക, ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.